എല്ലാവർക്കും വിശാൽ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, നിങ്ങളെ സൈക്കിളിന്റെ ഒക്കെ മറ്റേ ചെയിൻ പൊട്ടാറുണ്ടാവും. അപ്പൊ ചെയിൻ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കടയിൽ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ ചെയ്യണേ. അപ്പൊ നമുക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ വീട്ടിൽ തന്നെ ചെയിൻ ശരിയാക്കാന്ന് നോക്കാം. ചെയിനിട്ട് അപ്പൊ നമുക്ക് ചെയിൻ എങ്ങനെ ഇടണേന്ന് കാണാം. അപ്പൊ നമുക്ക് അതിനു വേണ്ടി ഒരു കണ്ണി മേടിക്കേണ്ടി വരും. കണ്ണി മാർക്കറ്റിൽ 5 രൂപയാണ് ഒരെണ്ണത്തില് അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ വില. അപ്പൊ ഞാൻ 2 കണ്ണി മേടിച്ചിട്ടുണ്ട്. കണ്ണി കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞ കണ്ണി ഇതാണ്. ഈ കണ്ണിക്ക് ഒരെണ്ണത്തിന് മാർക്കറ്റിൽ 5 രൂപയാണ് വരുന്നത്. മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. ഇത് 2 എണ്ണം മേടിച്ചപ്പോൾ ഇതിന് 10 രൂപയായി. 2 എണ്ണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഒരെണ്ണം മതിയാവും ഇടാൻ. അപ്പൊ നമുക്ക് എങ്ങനെ ഇടണേന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ചെയിൻ എടുത്തിട്ടുണ്ട്. ചെയിൻ്റെ ഇവിടെയാണ് കണ്ണി ഇടണ്ടേ. അപ്പൊ നമുക്ക് കണ്ണി ഇടാൻ വേണ്ടി ആദ്യം തന്നെ അതിൻ്റെ ഒരു ലോക്ക് ഉണ്ടാവും, അത് അയക്കാം. അപ്പൊ ഇതിനകത്തൊന്നും ചെയ്യണ്ട, ആ കണ്ണിയിലാണ് ചെയ്യേണ്ടത് മേടിച്ച. അപ്പൊ നമുക്ക് ആ കണ്ണിയിലേക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് കണ്ണീൻ്റെ ഇതാണ് അയക്കേണ്ടത്. അപ്പൊ അത് നമുക്ക് അയക്കാം. അതിന് വേണ്ടി നമ്മള് കണ്ണി ഇങ്ങനെ ഏതെങ്കിലും ഇതിൽ വെക്കണം. ഇങ്ങനെ വെച്ചിട്ട് ചിറ്റിയൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കണ്ണീൻ്റെ അതിങ്ങനെ ലൂസായി പോകുന്നു, ആ ഊരി പോന്നിട്ടുണ്ട്. ഇതേപോലെ നമുക്കിത് അയച്ചെടുക്കണം. ഇപ്പം നമുക്ക് ആ കണ്ണി ഇങ്ങനെ ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടണേ. ഇനി നമുക്ക് ഈ കണ്ണി അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ചെയിൻ എടുത്തിട്ടുണ്ട്. ചെയിൻ്റെ ഇതേപോലെ ഹോൾ ഉണ്ടാവും. ആ ഹോളിലേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. പുതിയതായിട്ട് എടുത്ത കണ്ണി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ ചെയിൻ്റെ അതേപോലെ ഇപ്പുറത്തെ സൈഡും ഉണ്ടാവും, ആ സൈഡും നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ കണ്ണി എടുക്കണം. കണ്ണിയല്ല, സോറി, മാറിപ്പോയതാണ്. നമ്മുടെ ചെയിൻ എടുത്തിട്ട് ചെയിനിൽ ഇങ്ങനെ കണ്ണി കയറ്റി വെച്ച് കൊടുക്കണം. ഇവിടെ നിന്നാണെങ്കിൽ ഇതേപോലെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കയറ്റി വെച്ചാൽ മതിയാവും. അങ്ങനെ കയറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഉണ്ടാവും, അതും ഇങ്ങനെ കയറ്റി വെക്കണം. അത് കഴിഞ്ഞ് കണ്ണീൻ്റെ ഇപ്പുറത്തൊരു ഭാഗം കിട്ടും, ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതും കയറ്റി വെക്കണം. എന്നിട്ട് ഇത് ചിറ്റിയൊക്കെ അടിച്ചാണ് ഇനി കയറ്റേണ്ട. അപ്പം നമുക്കിത് ചിറ്റിയൊക്കെ അടിച്ച് കയറ്റാം. അപ്പം നമ്മൾ കണ്ണി എടുത്തിട്ടുണ്ട്. ചെയിനിൽ അതിങ്ങനെ ഇട്ടണം. ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് നമ്മളിങ്ങനെ വെക്കാം. ഇതേപോലെ തന്നെ നിങ്ങൾ വെക്കണം. എന്നിട്ട് മേളിൽ കൃത്യമായിട്ട് കയറ്റി വെച്ചിട്ട് ചുറ്റിയൊക്കെ ജസ്റ്റ് ഇങ്ങനെ ശ്രദ്ധിച്ച് അടിച്ച് കയറ്റണം. ഇതേപോലെ തന്നെ രണ്ട് ഇതിലും കയറ്റി കഴിയുമ്പോൾ ആ ചെയിൻ ഏകദേശം ലോക്കായിട്ടുണ്ട്, കണ്ടോ? ഇനി വിട്ടു പോരില്ല ഇത് പോവാതെ. അത് കഴിഞ്ഞ് ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്നിങ്ങനെ വെച്ച് അടിച്ച് ടൈറ്റ് ചെയ്യാം. അങ്ങനെ ടൈറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ടൈറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഇനി നമുക്കിത് സൈക്കിളിലേക്ക് ഇട്ടാലും കൂടെ മതിയാവും. ചെയിനൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയിൻ ഇതിനകത്ത് ഇടാൻ വേണ്ടി നമ്മൾ സ്പാൻഡർ ഉപയോഗിച്ച് ഇത് അയച്ചെടുക്കണം. സാധാരണ ഇനി 15-16 സ്പാൻഡർ മതിയാവും. 15 സ്പാൻഡറാണ് ഇതിനകത്ത്. അപ്പൊ നമ്മൾ ക്ലിയർ ആയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അയച്ചിട്ട് 15-16 സ്പാൻഡർ മതിയാവും ഇത് ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യാൻ, അയച്ചെടുക്കാൻ. അപ്പൊ ഇത് നമുക്ക് അയച്ചെടുക്കാം. അപ്പൊ നമ്മള് ഇതൊന്ന് ജസ്റ്റ് ജ്യൂസാക്കി അയച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്തെടുക്കാം.
നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ടയർ അയച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഈ ചെയിൻ അയച്ചിട്ടുണ്ടോന്ന്. കാരണം ഇതിന്റെ ഇത് കണ്ട, ഇത് ഒരെണ്ണം ഉള്ളിൽ കൂടെ ഒരെണ്ണം പുറത്തു കൂടെ വരേണ്ട സൈക്കിളായിരുന്നു. മറ്റു സൈക്കിളുകൾക്ക് കുഴപ്പമുണ്ടാവില്ല, ഇത് ഇങ്ങനത്തെ സൈക്കിളായിരുന്നാണ് പ്രശ്നം. അപ്പൊ നിങ്ങൾ സൈക്കിളിന്റെ അത് നോക്കിയിട്ട് വേണം ഇതാക്കാൻ. അപ്പൊ ഞാൻ കുറെ നോക്കിയിട്ട് പറ്റിയില്ലായിരുന്നു. ടയർ അതേപോലെ തന്നെ നമുക്ക് തിരിച്ചു വെക്കാം. അപ്പം നമ്മൾ ചെയിൻ വെറുതെ ഇങ്ങനെ കയറ്റി വെച്ച് ഇതിനകത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പണിയെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തെറ്റിച്ചിട്ട് ഇത് നേരത്തെ പോലെ തന്നെ കയറ്റി വെക്കണം. കയറ്റി വെച്ചതിന് നേരത്തെ പോലെ തന്നെ ചിറ്റിയൊക്കെ അടിച്ച് ഇത് റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ജസ്റ്റ് സൈക്കിളിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് അടിക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. നമുക്ക് ഇങ്ങനെ വെച്ച് ജസ്റ്റ് അടിച്ചെടുത്താൽ മതിയാവും. ഒരു സൈഡ് കയറി അടുത്ത സൈഡും അടിച്ച് ജസ്റ്റ് കയറ്റാം. നമുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ചെയിൻ ഇങ്ങനെ ഈ സാധനം ഒന്ന് കറക്കി കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചെയിൻ കയറിക്കോളും. അപ്പം നമുക്ക് ചെയിൻ ഇട്ട് മതിയാവും. ഇനി ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതും കൂടെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് വലിച്ചു വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.